നമസ്കാരം. ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ശിവരാത്രി മാഹാത്മ്യം അധ്യായം 4 താപസോപദേശം. സാധുഹേ മഹീപതേ സംഭ്രമം ത്യജിച്ചാലും ബാധകളൊഴിക്കുമിന്നീശ്വരൻ പുരാന്തകൻ. ഭക്തരിൽ കരുണയാ പാർവതീ കാന്തൻ ദേവൻ ഭുക്തിമുക്തിതൻ മഹാഗോകർണേ വാണിയിടുന്നു. ധാത്രീമണ്ഡലം തന്നിലുത്തമം ഗോകർണാഖ്യക്ഷേത്രമെന്നറിഞ്ഞാലും ക്ഷത്രിയ ശിഖാമണേ തത്ര ചെന്നൊരു ദിനം വന്ദനം ചെയ്തിടുന്ന മർത്യജാതികളുടെ പാതകം ശമിച്ചിടും. പുത്രമിത്രാർത്ഥങ്ങളാം തുങ്കകല്ലോലങ്ങളാലെത്രയും ദുരന്തമാം സംസാരാർണവം തന്നിൽ സന്തതം മുങ്ങിപ്പൊങ്ങി പാരമങ്ങുഴലുന്ന ജന്തുവർഗങ്ങൾക്കൊരു ബന്ധുവാം പുരാന്തകൻ. ഗോകർണക്ഷേത്രം തന്നിലന്വഹം വസിക്കുന്നു ലോകങ്ങൾക്കധിപതി ശങ്കരൻ മഹാദേവൻ. വഹ്നിയും ശശാങ്കനും താരകഗ്രഹങ്ങളും മഞ്ഞിലെ തമസ്സിനെ സ്വൽപമേ ശമിപ്പിപ്പൂ. ഒക്കവേ തമോഭാരം നീക്കുവാനുദീതനാമർക്കനെന്നിയേ മതിയാകുമോ മറ്റാരാനും എന്നതുപോലെ മഞ്ഞിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നുടൻ സേവിക്കുമ്പോൾ ഏതാനും പാപം നീങ്ങും. സർവപാതകങ്ങളും തൽക്ഷണം നശിപ്പാനാനുർവിയിൽ ഗോകർണാഖ്യക്ഷേത്രനാഥനേയുള്ളൂ. ജന്മകോടികൾ തോറും സംഭരിച്ചുണ്ടാകുന്ന കൽമഷം സമസ്തവും സംഹരിച്ചിടും നൂനം. ഏകവാസരം തത്ര ചെയ്തൊരു തപസ്സുകൾ കേകലക്ഷാബ്ദങ്ങളിൽ ചെയ്തതിൻ ഫലം വരും. വിഷ്ണുവും വിരിഞ്ചനും വിശ്വദേവാഖ്യന്മാരും ജിഷ്ണുവാദിയാം ദേവവൃന്ദവും വസുക്കളും ചന്ദ്രനും ദിനേശനും അശ്വനീ ദേവന്മാരും സാന്ദ്രഭക്തി പൂണ്ടവർ മേവുന്നു പൂർവദ്വാരേ. ചിത്രഗുപ്തനും പിന്നെ കാലനും പിതൃക്കളും ചിത്രഭാനുവും തഥാ രുദ്രന്മാരേകാദശം. ദക്ഷിണദ്വാരം തന്നിൽ സർവദാ വസിക്കുന്നു ദക്ഷവൈരിയാം മഹാബലനെ സേവ ചെയ്യുവാൻ. ഗംഗയും യമുനയും മറ്റുള്ള നദികളും തുംഗനാം വരുണനും പശ്ചിമദ്വാരം തന്നിൽ വായുവും കുബേരനും ദേവർഷി മാതൃക്കളും പ്രായശോഗണങ്ങളും ഉത്തരദ്വാരം തന്നിൽ ഉർവശീ തിലോത്തമ മേനകാരംഭാദിയാം സർവദൂജനങ്ങളും ദേവനെ സേവിക്കുന്നു. കാശ്യപാദിയായുള്ള താപസശ്രേഷ്ഠന്മാരും ഈശ്വരപ്രസാദത്തെ കാക്ഷിച്ചു സേവിക്കുന്നു. സർവദേവതകളും സന്നിധി ചെയ്തിടുന്നു സർവദാ സർവജ്ഞനാം ശർവന്റെ ക്ഷേത്രം തന്നിൽ. തത്ര പണ്ടനേകദാ സജ്ജന തപം ചെയ്തു വൃതവൈരിയും പിന്നെ താർക്ഷ്യനും അഗസ്ത്യനും വഹ്നിയും കന്ദർപ്പനും ശിംശുമാരനും തഥാ പന്നഗപ്രധാനനും ചണ്ഡികാദേവി താനും രാവണൻ കുംഭകർണൻ ശാന്തനാം വിഭീഷണൻ കേവലം ത്രിപുരന്മാർ ശൂരവർമാവും തഥാ താരകൻ മായാവിയും ദുന്ദുബി ഹിരണ്യനും ഘോരമായി തപം ചെയ്ത ദേശമെന്നറിഞ്ഞാലും മറ്റുമിങ്ങനെ ബഹുദിവ്യന്മാർ തപം ചെയ്തു മുറ്റുമാസ്തയാ ലിംഗപ്രതിഷ്ഠ ചെയ്തിടിനാർ. ദേവനാം മഹാബലൻ തന്നുടെ ചുഴലവും ദേവമന്ദിരങ്ങളുമുണ്ടടോ പലവിധം. വൈഷ്ണവക്ഷേത്രം ശുഭം കാർത്തികേയന്റെ സ്ഥാനം വൃഷ്ണിജാതനാം ഗോശാലേശ്വരൻ തൻ്റെ ബിംബം. ദന്തിവക്ത്രന്റെ ക്ഷേത്രം ക്ഷേത്രപാലന്റെ ഗൃഹം സിന്ധുജാ ഭഗവതി വാണരുളിയിടും സ്ഥാനം. പാർവതീ നികേതനം പങ്കജോദ്ഭവാലയം ഗീർവാണപ്രവരന്റെ മന്ദിരം മനോഹരം. മാതൃമന്ദിരം പിതൃമന്ദിരം ധർമാകാരം ഭൂതനാഥന്റെ ഗൃഹം നന്ദിമന്ദിരം ശുഭം. ഭൃംഗിയും സിംഹോദരൻ കുംഭനും കുംഭോദരൻ ഭൃംഗിരീടിയും നികുംബാദിയാം ഗണങ്ങളും ഊറ്റത്തിലുയർന്നൊരു കൂറ്റനും ശിഖണ്ഡിയും
പോറ്റി തന്നരികിലി വൃന്ദങ്ങൾ നിരക്കവേ. സംഖ്യയില്ലല്ലോ ശിവലിംഗങ്ങൾ കഹോ മഹാകങ്കട്ടികന്റെ പുരം ഗോകർണം മഹാത്ഭുതം. കല്ലുകൾ ശിവലിംഗം പാരികൾ തീർത്ഥങ്ങളും അല്ലാതെയൊരു വസ്തു തത്രയില്ലറിഞ്ഞാലും. പണ്ടുപോൽ കൃതയുഗേ പാണ്ഡുരൻ മഹാബലൻ തൊണ്ടിതൻ പഴം പോലെ ലോഹിതൻ ത്രേതായുഗേ. മഞ്ഞൾ തൻ നിറം പോലെ ദ്വാപരേ കാണായി വരും അഞ്ജനം പോലെ കലി തന്നെ കാലങ്ങളിൽ. പശ്ചിമാംബുദിയുടെ തീരത്തു വിളങ്ങുന്ന നിശ്ചല ബ്രഹ്മം പരം ഗോകർണം മഹീപതേ. പാപനാശനം മഹാപാവനം മനോഹരം ഭൂപതേ. ഭജിച്ചുകൊൾകാശു നീ ശിവശങ്കരം. സൂര്യസൗമ്യേന്ദു ചതുർദശി കൂടിയിടുന്തിനെ. വാരിതൗ സ്നാനം ചെയ്തു തർപ്പണം ചെയ്തിടണം. മാരവൈരിയെ ചെന്നു വന്ദനം ചെയ്താലുടൻ ഘോരമാം മഹാപാപം ഭസ്മമാം മഹീപതേ. സംക്രമം വ്യാധിപാദം സാധുവാം പ്രദോഷവും ശങ്കരപ്രസാദത്തിനെത്രയും മഹത്തരം. മാഘമാസത്തിൽ വരും കൃഷ്ണയാം ചതുർദശി ലോകസമ്മതം മഹാദേവനെ സേവ ചെയ്യുവാൻ. വില്വപത്രവും ശിവരാത്രിയും ഗോകർണവും കല്യമാം ശിവലിംഗം എന്നിവ നാലും കൂടി ദുർലഭമറികനി ദുഷ്കൃതാപഹം ശുഭം. നല്ല പുണ്യവാന്മാർക്കേ സാധിപ്പൂ മഹാമതേ. ഹാ കഷ്ടം ശിവരാത്രി നോറ്റുകൊള്ളുവാനഹോ ലോകർക്കു മനസ്സില്ലാത്തതെന്തടോ നരേശ്വര. ആകവേ നിരൂപിച്ചാലേകമേ തോന്നുന്നുള്ളൂ. ലോകമോഹിനി മായാദേവി താൻ ബലീയസി. കേൾക്ക നീ മഹാമതേ, ഞാനുമെൻ ശിഷ്യന്മാരും നോൽക്കയും ചെയ്തു ശിവരാത്രിയും കഴിഞ്ഞ നാൾ. രാത്രിയിൽ ഉറങ്ങാതെ ശൈവപൂജയും ചെയ്തു ക്ഷേത്രമുഖ്യമാം ഗോകർണാലയെ വസിച്ചു ഞാൻ. ഇന്നലെ ശിവരാത്രി ഗോകർണേ മഹോത്സവം വന്നിതു മഹാജനം സംഖ്യയില്ലതിനേതും. സ്ത്രീകളും പുമാന്മാരും ബാലരും വൃദ്ധന്മാരും ലോകവാസികൾ നാലു ജാതിയും ഓരോ വിധം. സിദ്ധചാരണന്മാരും യക്ഷഗന്ധർവന്മാരും സാധ്യ കിം പുരുഷ വിദ്യാധരശ്രേഷ്ഠന്മാരും ഇന്ദ്രനും വിരിഞ്ചനും ദേവതാവർഗങ്ങളും ചന്ദ്രസൂര്യന്മാർ നവയോഗികൾ വസുക്കളും ദിവ്യരാം മുനീന്ദ്രന്മാരിന്ദിരാകാന്തൻ താനും ഭവ്യരാം ദ്വിജേന്ദ്രന്മാർ ഭാരതി മഹാലക്ഷ്മി. ദേവനാരികൾ ശചീദേവിയും സഖീകളും ദേവവൈരികൾ മഹാനാഗങ്ങൾ ഗരുഡനും. ഇങ്ങനെ മിശ്രമായിട്ടുള്ളൊരു യോഗം കൂടി മംഗളം മഹോത്സവേ ഗോകർണക്ഷേത്രം തന്നിൽ. അർച്ചനം ധ്യാനം ജപം തർപ്പണം പ്രദക്ഷിണം തച്ചരിതാകർണനം വർണ്ണനം നമസ്കാരം നാമകീർത്തനം സന്ധ്യാനർത്തനം ദാനം വ്രതം ഹോമമെന്നിവ തുടങ്ങിടിനാർ മഹാജനം. രാത്രി ജാഗരണവും ചെയ്തുടൻ ദിനോദയേ ക്ഷേത്രവന്ദനവും ചെയ്തു യാത്രയായിതു ജനം. ഞാനുമെൻ വൃന്ദങ്ങളും വാരിധി തീർത്ഥം തന്നിൽ സ്നാനവും ചെയ്തു ശിവപൂജയും കഴിച്ചുടൻ സത്വരം പ്രാതകാലേ പോരുവാൻ തുടങ്ങുമ്പോൾ നേത്ര കൗതുകമൊരു വിസ്മയം കാണായി വന്നു. അധ്യായം 5 ചണ്ഡാലികാഖ്യാനം. വന്നിതു മധ്യാഹ്നവും ദാഹവും ക്ഷുത്തും കൊണ്ടു ഖിന്നരാം ഞങ്ങൾ ശീഘ്രം ചെന്നിതു സരസ്തടേ. ഗാത്രശുദ്ധിയും ജലപാനവും കഴിച്ചുകൊണ്ടാൽ തറമുകളേറിക്കാറ്റുമേറ്റിരിക്കുമ്പോൾ വൃദ്ധയാം ചണ്ഡാലിയെ കണ്ടിതു പുരോഭാഗെ. ബദ്ധസങ്കടം പൊടി തന്നിലങ്ങുഴലുന്നു. കുഷ്ഠവും കൃമികളും രാജയക്ഷ്മാവും പിടിച്ചോഷ്ഠവും കരങ്ങളും മുറിഞ്ഞു വീണിടുന്നു.
മൂത്രവും മലം ചലം ചോരയും പുരണ്ടുള്ള ഗാത്രവും കഫം ശ്ലേഷ്മം ഛർദിയും വിറയലും പൂതിഗന്ധവും കലർന്നുൾക്കടശ്വാസത്തോടെ ഭൂതലെ പിരണ്ടുരുണ്ടാതപം സഹിയാഞ്ഞു കാലെടുത്തെറിയുകയും കൈകളും തളർന്നുടൻ നാലുദിക്കിലും നോക്കി വാവിട്ടു കരകയും കാലമന്ദിരം പൂവാൻ കാലമായതും പ്രതി പാലനം ചെയ്തു ഞങ്ങൾ കാൽക്ഷണം നിൽക്കും നേരം സ്വർണവർണ്ണമാം വിമാനങ്ങൾ തൻ പ്രകാശവും പൂർണ്ണമായി നഭസ്ഥലെ സത്വരം കാണായി വന്നു. സുന്ദരന്മാരാം ശിവ കിങ്കരന്മാരെ കണ്ടു സ്യന്തനം തന്നിൽ വിളങ്ങിയിടുന്നു നാലു ജനം. ശൂലവും പരശുവും ഭസ്മവും ജടകളും ബാലചന്ദ്രനും പുലിത്തോലുടയാടകളും സർപ്പകാഞ്ചിയും ശിവമുദ്രയും രുദ്രാക്ഷവും കെൽപ്പോടെ ധരിച്ചുകൊണ്ടിങ്ങനെ കാണായി വന്നു. നാലു കിങ്കരന്മാരും എത്രയും പ്രസിദ്ധന്മാർ, നീലലോഹിതാകൃതിധാരികൾ മനോജ്ഞന്മാർ. വിസ്മയം പൂണ്ടു ഞാനും എത്രയും വിനീതനായി ഭസ്മഭൂഷണന്മാരെ തൊഴുതു ചൊല്ലിയിടിനേൻ. രുദ്രകിങ്കരന്മാരെ നിങ്ങൾക്കു നമസ്കാരം, ഭദ്രമെന്നുടെ ജന്മം നിങ്ങളെ കാൺക മൂലം. ചൊല്ലുവിൻ പ്രയോജനമെന്തിഹ വരൂവതി നുല്ലസൻ മഹാപ്രഭാ മഞ്ജുളാകാരന്മാരെ. ലോകരക്ഷണത്തിനു സഞ്ചരിക്കയോ നിങ്ങൾ, പാകശാസനാലയം പ്രാപിപ്പാൻ ഗമിക്കയോ. എന്നിയെ മഹീതലവാസിയാം ജനത്തിൻ്റെ പുണ്യപാപങ്ങൾ ഗണിച്ചിടുവാൻ നടക്കയോ. ശങ്കര ഭഗവാന്റെ കിങ്കരന്മാരാം നിങ്ങൾ ശങ്ക തീരുവാൻ പരമാർത്ഥമേ ചൊല്ലിയിടുവിൻ. ഇത്തരമെൻ്റെ ചോദ്യം കേട്ടുടൻ മഹാത്മാക്കൾ ഉത്തരമുര ചെയ്തു ദേവദൂതന്മാരേറ്റം. കാൺക നീ പുരോഭാഗേ വൃദ്ധയാം ചണ്ഡാലിക സങ്കടപ്പെട്ടു മരിച്ചിടുവാൻ തുടങ്ങുന്നു. ദിവ്യമാം വിമാനത്തിലേറ്റിക്കൊണ്ടവളയങ്ങ് അവ്യയ പ്രദേശത്തെ പ്രാപണം ചെയ്തിടുവിൻ. വിശ്വനായകൻ വിഭൂവിശ്രുതൻ വിശുദ്ധിമാൻ വിശ്വവന്ദിതൻ ദേവൻ ശങ്കരൻ അരുൾ ചെയ്തു എന്നതു കേട്ടു ഞാനും കൗതുകാൽ ചോദ്യം ചെയ്തേൻ. നന്ദിതു ഭവാന്റെ ശാസനം ശിവ ശിവ. സർവപാപങ്ങൾക്കൊരു പാത്രമാം ചണ്ഡാലിയെ ദിവ്യമാം വിമാനത്തിൽ കേറ്റുവാൻ കൽപ്പിച്ചിതോ. പൂർവപാപങ്ങൾ കൊണ്ടു വ്യാധിയും ദാരിദ്ര്യവും സർവദാ ഭവിച്ചിടും ദേഹികൾക്ക് സംശയം. പാപങ്ങൾ അനുമിക്കാം രൂപവൈരൂപ്യം കണ്ടാലാപദാനിധി ഇവളെന്തൊരു ഭാഗ്യം ചെയ്തു. ദാനവും ചെയ്തിലിവളേകഥാ മഹേശ്വര, ധ്യാനവും ചെയ്തിലിവൾ ധർമ്മവും ചെയ്തിലിവൾ. ജ്ഞാനവും ഇവൾക്കില്ല, സത്യവും ഇവൾക്കില്ല, വൃത്തിയും ഇവൾക്കില്ല, വേദവും ഇവൾക്കില്ല, ഭക്തിയും ഇവൾക്കില്ല, ഭാവശുദ്ധിയുമില്ല, സ്നാനവും ശൗചങ്ങളും കർമ്മവും ഇവൾക്കില്ല. തർപ്പണം ഇവൾക്കില്ല, തീർത്ഥസേവയുമില്ല, ക്ഷേത്രദേവതാ നമസ്കാരവും ഇവൾക്കില്ല. ഈശ്വരൻ എന്നുള്ളതു കേട്ടിട്ടില്ലിവൾ പുരാ, ശാശ്വത ബ്രഹ്മധ്യാനമെന്നതപേക്ഷയല്ലോ. സോമവാരവും ശിവരാത്രിയും നോറ്റീലിവൾ, സോമശേഖരൻ പ്രസാദിപ്പതിനെന്തു മൂലം. നിർണയം ഭവാനിന്നീ വണ്ണം നിയോഗിച്ചാൽ പുണ്യകർമ്മങ്ങൾ ചെയ്യില്ലാരുമെന്നിനി വരും. പാപകർമ്മണ പാപം പുണ്യകർമ്മണ പുണ്യം, ലോപമില്ലിതീനെന്നു നിശ്ചയമില്ലാതായി. വല്ലതും ചെയ്തിടേണം, വല്ലതും ഫലം വരും, നല്ലതേ നല്ലൂ നമുക്കൊന്നുറപ്പില്ലാതായി. തിങ്കൾ മൗലിതൻ വാക്യം ലംഘനീയമല്ലടോ. കിങ്കരന്മാരെ വേഗം ദുഷ്ടയെ കൊണ്ടുപോവിൻ എന്നതു കേട്ടു ശിവ കിങ്കര പരീക്ഷകൾ മന്ദഹാസവും പൂണ്ടു പറഞ്ഞാരെന്നോടപ്പോൾ.
കേൾക്കെടോ മഹാമുനെ കൗതുകമുണ്ടെന്നാകിൽ കേൾക്കുമ്പോൾ ഭവാനുള്ളിൽ സംശയമെല്ലാം തീരും. മുമ്പിലെ ജന്മമിവൾ അംഗസൗന്ദര്യത്തിനാൽ അമ്പിളിക്കല പോലെ ജനിച്ചു വളർന്നവൾ. സൗമിനി എന്നു പേരാം വിപ്രകാമിനി മണി, കാമിനി ശിരോമണി ശൃംഗാരമുക്താമണി. താതനും ജനനിയും ലാളനം ചെയ്തു ഗൃഹേ, കാതരാക്ഷിയാമിവൾ ആനന്ദത്തോടെ വാണാൾ. യൗവനം പ്രവേശിച്ചു കാന്തിയും വളർന്നിതു, സർവഗാത്രങ്ങൾക്കൊരു വെണ്മയുണ്ടായി വന്നു. വളഞ്ഞു ചില്ലി രണ്ടും തെളിഞ്ഞു മുഖാംബുജം, വിളങ്ങി ഖണ്ഡസ്ഥലം വിരിഞ്ഞു വക്ഷോഭാഗം. മുളച്ചു മുലകളും കളിച്ചു കടാക്ഷങ്ങൾ, ഒളിച്ചു ശിശുത്വവും പുളച്ചു മനോമതം. ഇരുണ്ടു തലമുടി ചുരുങ്ങിയുദരവും, പരന്നു ജഘനവും നിരന്നു സൗന്ദര്യവും. സുന്ദരി മണിയാളെന്നുടെ പിതാക്കന്മാർ സുന്ദരാംഗനാം ഒരു വിപ്രനു ദാനം ചെയ്തു. വിപ്രനോടൊരുമിച്ചു സൗമിനി യഥാസുഖം, സുപ്രമോദാഹങ്കാരം ക്രീഡിച്ചു മേവീടിനാൾ. വിപ്രനു രോഗം പിടിപ്പെട്ടിതു ദിനേ ദിനെ, വിപ്രിയം ഭവിച്ചിതു സൗമിനിക്കതു കാലം. ആസരങ്ങളും 10-30 കഴിഞ്ഞപ്പോൾ ഭൂസുരൻ മരിച്ചിതു കർമ്മമെന്നതേ വേണ്ടു. വിപ്രനെ കുറിച്ചുടൻ സൗമിനി ബഹുവിധം വിപ്രലാഭങ്ങൾ ചെയ്തു ദുഃഖിച്ചുമേവും കാലം. യൗവനക്കൊടുങ്കാറ്റു വർദ്ധിക്ക നിമിത്തമായി ദൈവബുദ്ധിയും ദീപജ്വാലയും പൊലിഞ്ഞുതേ. മാരസായകമേറ്റു പാരമങ്ങുഴന്നവൾ, ജാരസമ്പർക്കം തുടങ്ങിടിനാൾ പതുക്കവേ. എത്രയും സൂക്ഷിച്ചൊരു ദിക്കിലങ്ങാക്കിയിടിനാരെത്രയും മനോഭാവ പ്രൗഢത ജൃംഭിക്കയാൽ. ഗൂഢപുരുഷന്മാരെ പ്രത്യഹം വരുത്തിനാൾ, മൂഢയാം ദ്വിജാംഗന സൗമിനി ദിനേ ദിനേ. യാമിനി അടുക്കുമ്പോൾ കാമിനി മണിയായ സൗമിനി ജാരന്മാരെ തിരഞ്ഞു പുറപ്പെടും. ആരുമേ കാണാതെ കണ്ടാരംഭം സാധിച്ചുടൻ സ്വൈരമാം വണ്ണം ഗൃഹേ ഗൂഢമായി വാഴും കാലം. ഗർഭവുമുണ്ടായി വന്നു ബന്ധുക്കളറിഞ്ഞഹോ, ദുർഭഗേ നടന്നാലുമെന്നവരപേക്ഷിച്ചാർ. നാരിമാർക്കപരാധം കാമനാൻ വരുത്തിയിടും, ആരണന്മാർക്കു പാപം രാജസേവയാൽ വരും. ബ്രാഹ്മണദ്വേഷം കൊണ്ടു ഭൂപതിക്കനർത്ഥമാം, ധാർമ്മികന്മാർക്കു പരസ്ത്രീരാഗം കൊണ്ടും നാശം. ശൂദ്രനു മന്ത്രോപാസം കൊണ്ടുപോലധോഗതി, ഭദ്രമല്ലൊരുത്തർക്കും കൃത്യലംഘനം ചെയ്താൽ. ദേവരന്മാരും മറ്റു ഭൂസുരന്മാരും കൂടി കേവലം തലമുടി പിടിച്ചങ്ങഴിച്ചുടൻ കാനനം തന്നിലാക്കി താടനം ചെയ്തു പോന്നാർ. ദീനയായി വിഷണ്ഠയായി സൗമിനി നടകൊണ്ടാൾ. കാനനം കടന്നുടൻ കാമിനി താനേ തന്നെ മാനഭംഗവും പൂണ്ടു ദേശരാജ്യങ്ങൾ തോറും. സഞ്ചരിക്കുന്ന നേരം വീരനാമൊരു ശൂദ്രൻ ചഞ്ചലാക്ഷിയെ കണ്ടു കൗതുകം പൂണ്ടു ചെന്നാൻ. വിത്തവാൻ മഹാബലൻ ശൂദ്രനാ സ്ത്രീരത്നത്തെ സത്വരം കൂട്ടിക്കൊണ്ടു തന്നുടെ ഗൃഹം പുക്കാൻ. തന്നുടെ കളത്രമാക്കിയിടിനാനവൻ മുത സന്നദ്ധാംഗിയെ സദാ ലാളനം ചെയ്തുവാണാൻ. കോപ്പുകൾ പലവിധം തീർപ്പിച്ചു നൽകിയിടിനാൻ, എപ്പോഴും പിരിയാതെ മേളിച്ചു വാണിടിനാൻ. കാമലീലകൾ കൊണ്ടു ശൂദ്രനെ വശത്താക്കി, കാമിനി സുഖാമിനി സൗമിനി സുഭാഷിണി. മദ്യപാനവും സദാ മാംസഭോജനങ്ങളും ശൂദ്രവല്ലഭയ്ക്കേറ്റമിഷ്ടമായി വന്നു മുതാ. 4-5 സുതന്മാരുമുണ്ടായി തദന്തരെ, ലീലയാ ശൂദ്രാലയെ സൗമിനി വാഴും കാലം. തന്നുടെ കണവനാം ശൂദ്രനങ്ങൊരു ദിക്കി ലന്യകർമ്മത്തിനായിട്ടേ ഗതാഗമിച്ചപ്പോൾ, മദ്യപാനവും ചെയ്തു മത്തയാം കൃശോദരി
നിദ്രയും വെടിഞ്ഞവൾ അർദ്ധരാത്രിയിൽ തഥാ ആട്ടിൻ്റെ മാംസം ഭുജിച്ചിടുവാൻ മോഹത്തോടെ പെട്ടെന്നു പുറപ്പെട്ടു വാളുമായി താനെ തന്നെ ഗോകുലസ്ഥാനം തന്നിൽ ചെന്നുടനജമെന്നോർത്താകുലം കൂടാതൊരു ഗോവിനെ കൊല ചെയ്താൾ. തൽക്ഷണം പശുവിനെ കൊണ്ടിങ്ങു ഗൃഹം പുക്കു സൂക്ഷിച്ചു വിളക്കത്തു സത്വരം നോക്കിക്കണ്ടാൾ. അന്നേരം പശു ശിശുവെന്നറിയുകയാലവൾ ഖിന്നയായി ശിവ ശിവ കഷ്ടമെന്നോതിയിടിനാൾ. പൂർവജന്മത്തിലൊരു പുണ്യസംഭവം കൊണ്ടു പാർവതീപതിയുടെ നാമമുച്ചരിച്ചിതു. കേവലം ശിവനാമം കീർത്തിച്ചാൽ അനന്തരം ഭാവശുദ്ധിയും വരും, പാതകങ്ങളും നീങ്ങും. അക്ഷരദ്വയം മഹാപാവനം ശിവങ്കരം തൽക്ഷണം ജപിച്ചിതു സൗമിനി യദൃച്ഛയാ. 2 നാഴിക നേരം മിണ്ടാതെയിരുന്നവൾ കൊണ്ടുപോയി പശുമാംസം ഭജിച്ചു തിന്നിടിനാൾ. അർദ്ധമാംസത്തെ ഭുജിച്ചർദ്ധശേഷത്തെ എടുത്തർദ്ധരാത്രിയിൽ പുറത്തിട്ടുകൊണ്ടാക്രോശിച്ചാൾ. ദൈവമേ, ഹാഹാ കഷ്ടം! ദുഷ്ടനാം വ്യാഘ്രം വന്നു ഗോവിനെ പിടിപ്പെട്ടു ഭക്ഷിച്ചു പോയിടിനാൾ. രക്ഷണം ചെയ്തിടുവിൻ, രക്ഷണം ചെയ്തിടുവിൻ, ഭക്ഷണം കഴിച്ചിതാവൻ പുലി ഗമിക്കുന്നു. വ്യാഘ്രത്തെ വധം ചെയ്വിൻ വൈകാതെ മാലോകരെ. ശീഘ്രമങ്ങവൾ നിന്നു വാവിട്ടങ്ങലറിനാൾ. വീടുകൾ തോറും നിന്നും ശൂദ്രജാതികളെല്ലാം ഓടി വന്നകം പുക്കു നോക്കിനാർ പശുമാംസം. മൂക്കത്തു വിരൽ വച്ചു തങ്ങളിൽ നോക്കി നിന്നു ദുഃഖിച്ചു പറഞ്ഞു പോയിടിനാരെല്ലാവരും. വന്നിതു പുലർക്കാലേ ശൂദ്രനായകൻ നിജമന്ദിരേ. വൃത്താന്തങ്ങൾ കേട്ടുടൻ ദുഃഖം പൂണ്ടു. പിന്നെയും പശുക്കളെ രക്ഷിച്ചു വഴി പോലെ തന്നെ പുരമെല്ലാം പാലിച്ചുമേ വീടിനാൻ. 10-30 വർഷം കഴിഞ്ഞോരനന്തരം ചത്തിതു ശൂദ്രപ്രിയ സൗമിനി ഒരു ദിനം.